നമ്മൾ കേരളീയർക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു വിഭവമാണ് അവിയൽ, പ്രത്യേകിച്ച് സദ്യകൾക്ക്. വീടുകളിലും നമ്മൾ നിത്യേന അല്ലെങ്കിൽ കൂടിയും അവിയൽ ഉണ്ടാക്കാറുണ്ട്. നമുക്കിന്ന് അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. ഞാൻ അതിനാവശ്യമായ പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര പച്ചക്കറി എടുക്കുന്നു അതിനാവശ്യമുള്ള പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ഉപയോഗിച്ചാൽ മതിയാകും. ഞാനിപ്പോൾ എനിക്ക് ആവശ്യമായ പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. അത് എല്ലാം നീളത്തിൽ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യമുള്ള വെള്ളം ചേർത്തതിന് ശേഷം വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അവിയലിന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി. ഞാനിതിന് ഈ അരപ്പിനെ ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്നത് വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി. ഇതിനെ ഒരല്പം വെള്ളമൊഴിച്ച് അധികം അരയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. അരപ്പം നമുക്ക് ഈ ഒരു പരുവം മതിയാകും. ഞാനിപ്പോൾ അവിയലിന് ആവശ്യമായ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് അടച്ച് വേവിക്കാം. അവിയൽ മീഡിയം ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ അവിയൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുന്നുണ്ട്. ഇനി ഒന്നുകൂടി ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഞാൻ ഇതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ട് അരപ്പ് നടുവിലേക്ക് ഇട്ട് കൊടുക്കണം. അരപ്പ് നന്നായി വെന്ത് വരണം. ഞാനിപ്പോ ഇതിൽ പുളി ഉപയോഗിച്ചിട്ടില്ല, മാങ്ങയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിപ്പുണ്ട്. അഥവാ പുളി വേണമെന്ന് തോന്നിയാൽ നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ തൈര് ഒഴിച്ചാലും മതിയാകും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് അരപ്പ് വേവുന്നതുവരെ വെന്ത് വരട്ടെ. ഇനി നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. അരപ്പ് ഏകദേശം നന്നായി വെന്ത് വരുന്നുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഞാൻ സ്പൂണിന്റെ ഈ ഭാഗം വെച്ചാണ് ഇളക്കുന്നത്, അല്ലെങ്കിൽ കഷ്ണങ്ങളൊക്കെ തിരികെ ഈ ഭാഗം വെച്ചാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. വെന്ത് വരുന്നല്ല, ഏകദേശം വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് കഷ്ണങ്ങളെല്ലാം പിടിക്കണം. അടിയിൽ ഒട്ടും വെള്ളം ഇല്ല, വെള്ളമെല്ലാം വഴറ്റിയിട്ടുണ്ട്. അഥവാ കഷ്ണം വെന്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ എനിക്ക് ഈ വെള്ളം കറക്റ്റാണ്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഊടിപ്പോലെ തന്നെ അരപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിന്റെ ഉപ്പൊന്ന് നോക്കുകയാണ്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്.
നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാം വെന്ത് കഷ്ണമെല്ലാം വെന്ത് അരപ്പൊക്കെ കഷ്ണത്തിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അവിയൽ തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ആവശ്യമെങ്കിൽ കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്. ഒന്നുകൂടി വെളിച്ചെണ്ണ എല്ലാ സ്ഥലത്തും പിടിക്കട്ടെ. എണ്ണ എല്ലാ സ്ഥലത്തും പിടിക്കണം. ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം.